श्री गुरुवायूरप्पा शरणम्, सद्गुरुनाथा शरणम्, अच्छनम्मार्क्कुम् एल्ला गुरुनाथन्मार्क्कुम् एल्ला सज्जनंगल्क्कुम् नमस्कारम्। जन्माद्यस्य यतन्वयादितरतश्चार्थेष्वभिज्ञस्वराट् तेने ब्रह्महृदाय आदिगवये मुह्यन्ति यत्सूरयः तेजो वारिमृदां यथा विनिमयो यत्रत्र सर्गो मृषा धाम्ना स्वेन सदा निरस्थगुहकं सत्यं परं धीमहि। श्रीमद्भागवते अष्टमस्कंधे अष्टादशोध्याय श्रीशुक उवाच इत्थं विरिञ्जस्तु तकर्म वीर्य प्रादुर्बभूवामृत भूरदित्यां चतुर्भुज शङ्खगदाब्दचक्र विशङ्गवासा नलिनायदेक्षण। श्यामावदातो झषराजकुण्डलत्युषोल्लसच्छ्रीवदनम्बुज पुमान् श्रीवत्सवक्षावलयाङ्गदोल्लसकिरीटकाञ्जीगुणचारुनूपुर मधुव्रत उरात विघुष्टया स्वया विराजित श्रीवनमालया हरि प्रजापते अर्वैष्मदमस्वरोचिषा विनाशयन् कण्ठनिविष्टकौस्तुभ दिश प्रसेदुस्सलिलाशयास्तदा प्रजा प्रहृष्टा ऋतवो गुणन्विता द्यौरन्तरिक्षं क्षितिरग्निजिह्वा गावो द्विजा सञ्जहर्षुर्नगाश्च। श्रवणायां श्रवणद्वादश्यां मुहूर्तेऽभिजिति प्रभु सर्वे नक्षत्रताराद्याः चक्रुस्तज्जन्मदक्षिणं द्वादश्यां सविता तिष्ठल् मध्यन्दिनगतो नृपा विजया नाम सा प्रोक्ता यस्यां जन्म विदुर्हरे शङ्खदुन्दुभयो नेदु मृदङ्गवणवानकाः चित्रवादित्रतुर्याणां निर्घोषस्तु मुलोभवल् प्रीताश्चाप्सरसो नृत्यन् गन्धर्वप्रवराजगु तुष्टुर्मुनयो देवाः मनवा पितरोऽग्नय सिद्धविद्याधरगणाः सकिम्पुरुषकिन्नराः चारणायक्षरक्षांसि सुवर्णा। गुरुवायूरप्पा शरणम्। चारणायक्षरक्षांसि सुवर्णा भुजगोत्तमा गायन्दोति प्रशंसन्दो नृत्यन्दो विबुधानुगा अदित्या आश्रमपदं कुसुमय्य समवागिरन् दृष्ट्वादितिस्तं निजगर्भसम्भवं परम्बुमंसं मुदमापविस्मितां प्रजा गृहीतदेहं निजयोगमायया प्रजापतिश्चाह जयेति विस्मितां यत्तद्वपुर्भातिविभूषणायुधैय अव्यक्तचिद्व्यक्तमधारयद्धरि बभूवते नैव स वामनो वटु सम्भश्यतोर्दिव्यगतिर्यथा नट तं वडुं वामनं दृष्ट्वा मोदमाना महर्षय कर्माणि कारयामासु पुरस्कृत्य प्रजापतिं तस्योपनीयमानस्य सावित्रीं सविताब्रवील् बृहस्पतिर्ब्रह्मसूत्रं मेखलां कश्यपो ददाल् ददौ कृष्णाजिनं भूमि दण्डं सोमो वनस्पति कौवीनाच्छादनं मातां द्यौश्छत्रं जगतपते कमण्डलं वेदगर्भ कुशान् सप्तर्षयो ददु अक्षमालां महाराज सरस्वत्यव्ययात्मनः तस्मा इत्युपनीताय यक्षराट्पात्रिकामदाल् भिक्षां भगवती साक्षाद्
उमादादंबिका सती सब्रह्मवर्चसेनैव सभां संभावितो वठु ब्रह्मऋषिगणसंजुष्टां अत्यरोचतमारिषां समिद्धमाहितं वह्निं कृत्वा परिसमूहनं परिस्तीर्य समभ्यर्च्य समिद्भिरजुहोद्विज श्रुत्वस्वमेधैर्यजमानमूर्जितं बलिं भृगूणामुपकल्पितैस्तदा जगामसत्र तत्राखिलसारसंभृता भारेण गां सन्नमयं पदे पदे तं नर्मदायास्तडोत्तरे बले यऋत्विजस्ते भृगुगच्छ संज्ञके प्रवर्तयन्दो भृगवक्रदुत्तमं व्यचक्षतारादुदितं यथारविं तऋत्विजो यजमानः सदस्याः हतत्विषो वामन तेजसा नृप सूर्यक्किलायात्युदवा विभावसु सनल्कुमारोऽथधिदृक्षया क्रतोः इत्थं सशिष्येषु भृगुष्वनेकधा वितर्क्यमाणो भगवान् स वामन छत्रं सदण्डं सजलं कमण्डलं विवेशबिभ्रद्धयमेधवाटं मौञ्ज्यमेखलया वीतम् उपवीताजिनोत्तरं जटिलं वामनं विप्रं मायामाणवकं हरिं प्रविष्टं वीक्ष्य भृगवः सशिष्यास्ते सह अग्निभिः प्रत्यगृह्णन् समुत्थाय संक्षिप्तास्तस्य तेजसां यजमानः प्रमुदितः दर्शनीयं मनोरमं रूपानुरूपावयवं तस्मा आसनमाहर स्वागतेनाभिनन्द्याथ पादौ भगवतो बलि अवनिज्यार्चयामास मुक्तसङ्गमनोरमं तल्पादशौचं जनकल्मषापः स धर्मविन्मूर्ध्नि दधाल् सुमङ्गलं यद्देवदेवो गिरिशश्चन्द्रमौलि दधारमूर्ध्ना परया च भक्त्या बलिरुवाच स्वागतं ते नमस्तुभ्यं ब्रह्मं ब्रह्मन् किं करवाम ते ब्रह्मर्षीणां तपःसाक्षात् मन्ये त्वार्य वपुर्धरम् अद्य न पितरस्तृप्ताः अद्य न पावितं कुलम् अद्य स्विष्टक्रतुरयं यद्भवानागतो गृहान् अद्याग्नयो मे सुहृदा यथाविधि द्विजात्मजत्वच्चरणावने जनैय हतांहसो वार्भिर्यब्जभूरहो तथा पुनीतातनुभि पदैस्तवां यद्यद्वटो वाञ्छसि तत्प्रतीक्ष मे त्वामर्थिनं विप्रसुदानुतर्कये ग्रां काञ्चनं गुणवद्धाममृष्टं तथान्नपेयमुत वा विप्रकन्यां ग्रामान् समृद्धान् तुरगान् गजान् वा रथांस्तथा रिहत्तमसम्प्रदीक्षा इति श्रीमद्भागवते महापुराणे पारमहंस्यां संहितायाम् अष्टमस्कन्धे वामनप्रादुर्भावे बलिवामनसंवादे अष्टादशोऽध्यायः सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द श्रीगुरुवायूरप्पशरणं ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉപകാരം ചെയ്തിട്ടുള്ളത് മാതാവാണ്. കാരണം ഈ ശരീരം നമുക്ക് കിട്ടാൻ, ഓരോ മനുഷ്യനും കിട്ടാൻ വേണ്ടി ഏറ്റവുമധികം ത്യാഗം സഹിച്ചത് മാതാവാണ്. ഗർഭപാത്രത്തിൽ വഹിച്ച് 10 മാസം ചുമന്ന, കഷ്ടം അനുഭവിച്ച് പ്രസവിച്ച്, പിന്നെ സ്തന്യപാനം ചെയ്യിച്ച്, മലമൂത്രത്തിൽ കിടന്നും, എന്നാൽ ബാലനെ, കുഞ്ഞിനെ മലമൂത്രങ്ങൾ കലരാതെയും വളർത്തി വലുതാക്കി കൊണ്ടുവന്ന അമ്മയോടുള്ള കടം
എങ്ങനെയായാലും തീർക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് മാതാവ്, എൻ്റെ മാതാവ് രുക്മിണി അന്തർജനത്തെ നമസ്കരിക്കുന്നു. എനിക്ക് ജന്മം തന്ന മാതാവല്ലെങ്കിലും അതുപോലെയോ അല്ലെങ്കിൽ അതിലധികമോ എന്നെ സ്നേഹിച്ച, ലാളിച്ച, ശിക്ഷിച്ച എൻ്റെ മാതാവ് ദേവസേനാന്തർജനത്തെയും ശിരസ നമസ്കരിക്കുന്നു, വന്ദിക്കുന്നു. പിന്നെ ജന്മം തന്നതായിട്ടുള്ള പിതാവ്, ജന്മം തന്നു എന്ന് മാത്രമല്ല വളർത്തി വലുതാക്കി കൊണ്ടുവന്നു, സാക്ഷാൽ ശ്രീഗുരുവായൂരപ്പനെ കാണിച്ചു തന്നു, ഗുരുവായൂരപ്പനെ സേവിക്കാൻ പഠിപ്പിച്ചു, മാത്രമല്ല ഉപനയന സംസ്കാരത്തിലൂടെ ഗായത്രി മന്ത്രം ഉപദേശിച്ച് ബ്രാഹ്മണ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തി. പിന്നെ വിദ്യാഭ്യാസം തന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വന്ദ്യനായിട്ടുള്ള എൻ്റെ പിതാവ് ബ്രഹ്മശ്രീ കണ്ടമംഗലം ശ്രീകുമാരൻ നമ്പൂതിരിയുടെ പാദങ്ങളിലും നമസ്കരിക്കുന്നു. പ്രത്യക്ഷ ഗുരുനാഥനാണ് സാക്ഷാൽ ശ്രീഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനെ കാണിച്ചു തന്നത് എൻ്റെ അച്ഛനാണ്. പിന്നെ എനിക്ക് ഗുരുവായൂരപ്പനെ പോലെ വന്ദ്യനാണ് സാക്ഷാൽ ശ്രീമദ് ഗുരുവായൂരപ്പദാസസ്വാമികൾ. ഗുരുവായൂരപ്പ, ഭഗവാൻ പലരിലൂടെയാണ് ഭാഗവതത്തെയും ഭാഗവത തത്വങ്ങളെയും ഒക്കെ പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ബാല്യകാലത്ത് വേണ്ട കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞു തന്ന് അനുഗ്രഹിച്ചിട്ടുള്ള കൊച്ചി അപ്പൻതമ്പുരാൻ, അതുപോലെ തന്നെ പരമേശ്വരൻ എമ്പ്രാന്തിരി, തിരുനാമാചാര്യൻ ആഞ്ഞം മാധവൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ കനിഷ്ഠ സഹോദരൻ ഭഗവാൻ നാമോപാസകൻ ആഞ്ഞം കൃഷ്ണൻ നമ്പൂതിരി, പിന്നെ സ്വർണം എന്ന പേരിലും അറിയപ്പെടുന്ന ഭാഗവതാചാര്യൻ വേങ്ങേരി ശ്രീധരൻ നമ്പൂതിരി, ഇടവഴിപ്പുറം ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാട് വൈശ്രവണത്തിരാമൻ നമ്പൂതിരി, കോൽപ്പുറം മേലാടൻ കൃഷ്ണൻ നമ്പൂതിരി, തട്ടയൂരുണ്ണി നമ്പൂതിരിപ്പാട്, തോട്ടം വാസുദേവൻ നമ്പൂതിരിയും തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയും, പിന്നെ ധാരാളം ഗുരുനാഥന്മാർ, ഭാഗവത ഗുരുനാഥന്മാർ, പാദ്രശ്ശേരി ഉണ്ടായിരുന്നു. അതുപോലെ ഏറ്റവും അവസാനം മറക്കാൻ പാടില്ലാത്തൊരു പേരാണ് മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി. അങ്ങനെയുള്ള ഗുരുപാദങ്ങളിലൊക്കെ നമസ്കരിക്കുന്നു. ഈ കലികാലത്തേക്ക് വേണ്ടി അവതരിച്ച ഭഗവാൻ കൃഷ്ണന് ശേഷം, ശ്രീകൃഷ്ണ ഭഗവാന് ശേഷം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തതായിട്ടുള്ള ഗീതയിലെ ക്രിയായോഗത്തെ ലോകത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവതരിച്ച, ഇന്നും ശരീര സശരീരിയായിട്ട് വർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹാവതാർ ബാബാജി,
അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ലഹരി മഹാശയൻ ആ ഗുരുപരമ്പരയിൽ സ്വാമി യുക്തേശ്വർ ഗിരി, പരമഹംസ യോഗാനന്ദൻ എനിക്ക് ക്രിയായോഗം ഉപദേശിച്ചു തന്ന ആ ഗുരുപരമ്പരയിലെ മഹാത്മാവ് ഇന്ന് ആ പരമ്പരയിൽ ഇപ്പോൾ ജീവനോടുകൂടി നമ്മൾക്ക് അനുഗ്രഹിച്ച് ശോഭിച്ചു കൊണ്ടിരിക്കുന്ന മലയാളിയായ പാതിരിശ്ശേരി ഇല്ലത്ത് മോഹൻജി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാത്മാവ് ഇവരെ ഈ ഗുരുനാഥന്മാരെയൊക്കെ വന്ദിക്കുന്നു. പിന്നെ അവതാരങ്ങളാണ് ഷിർദി സായിബാബ, ഭഗവാൻ സത്യസായിബാബ, അവരെയും വന്ദിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണ നമോസ്തുതേ ശ്രീ ജഗദംബികായൈ നമഃ. സർവേശ്വരാശരണം. ഈ കലികാലത്ത് നമുക്ക് ഈ ഭാഗവതം കലൗ നഷ്ടദൃശാമേഷ പുരാണാർക്കോധുനോദിത എന്നാണ് പറയുന്നത്. നമുക്ക് നേർവഴി കാണിച്ച് ഈശ്വരപാദത്തിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ പുരാണസൂര്യനായിരിക്കുന്ന ശ്രീമദ് ഭാഗവതം ശ്രീപരീക്ഷിത് മഹാരാജാവിന് ശ്രീ ശുഖബ്രഹ്മർഷി ഉപദേശിച്ച 7 ദിവസമായിട്ട് പറഞ്ഞുകൊടുത്ത ശ്രീമദ് ഭാഗവതത്തെ വ്യാസൻ 18,000 ഗ്രന്ഥത്തിൽ നമുക്ക് തന്നിട്ടുള്ളത്. അതിൽ 12 സ്കന്ധങ്ങൾ, ഓരോ സ്കന്ധത്തിനും ഓരോ ലക്ഷണം, അതിൽ ഇപ്പോൾ 8-ാമത്തെ സ്കന്ധം, 8-ാമത്തെ സ്കന്ധത്തിൽ മന്വന്തരം എന്നാണ് ലക്ഷണം. മന്വന്തരം എന്ന് പറഞ്ഞാൽ മന്വന്തരം അനുർദേവാ മനുപുത്ര സുരേശ്വര ഋഷയോ വംശാവതാരശ്ച ഹരേ ഷഡ്വിധമുച്യതേ എന്നാണ് പറയുന്നത്. മനു, ദേവന്മാർ, ദേവേന്ദ്രൻ, മനുപുത്രന്മാർ, സപ്തഋഷികൾ, ഭഗവാന്റെ അവതാരം, ഇങ്ങനെ 6 രൂപത്തിലാണ് ഭഗവാൻ ഓരോ മന്വന്തരത്തിലും ധർമ്മത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള മന്വന്തരങ്ങളെപ്പറ്റി വർണ്ണിച്ചു വരുമ്പോഴാണ് ഈ വാമനാവതാരത്തെ പ്രകീർത്തിക്കുന്നത്. നമ്മൾ മലയാളികളായിട്ടുള്ള നമ്മളൊക്കെ ഏറെ പലരും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതുമായിട്ടുള്ള ഒരു ചരിത്രമാണ് വാമന അവതാര ചരിത്രം. ഭഗവാൻ വാമനനായിട്ട് അവതരിച്ച് മഹാബലിയോട് 3 അടി യാചിച്ച് വളർന്ന് 2 അടി കൊണ്ട് 7-14 ലോകങ്ങളും വളർന്ന് 3-ാമത്തെ അടിക്ക് സ്ഥലം കാണാതെ വിഷമിച്ചു കൊണ്ട് നിൽക്കുന്ന ആ ബലിയുടെ തലയുടെ ചവിട്ടി, എന്നിട്ട് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് താഴ്ത്തി എന്നൊക്കെയാണ് പലരും ഇപ്പോഴും ധരിച്ചു വെച്ചിട്ടുള്ളത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല എന്ന് ഭാഗവതം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഓണം. ഓണം തിരുവോണമായത് ഭഗവാന്റെ അവതാരം കൊണ്ടാണ്. ആ ഭഗവാന്റെ അവതാരമാണ്
ഈ എട്ടാമത്തെ സ്കന്ധത്തിൽ പതിനെട്ടാമത്തെ അധ്യായത്തിൽ വർണ്ണിച്ചത്. ബലി മഹാബലിയായ ചരിത്രമാണ് ഈ പ്രകരണത്തിൽ വർണ്ണിക്കുന്നത്. ബലി എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ബലം ഉള്ളവനെ ബലി എന്ന് പറയും. ആ ബലം ഉള്ള ബലി ആണ് നമ്മുടെ കഥാപാത്രമായിട്ടുള്ള ബലി ആദ്യം. പക്ഷേ പിന്നീട് അത് ഭഗവാന് സമർപ്പിക്കപ്പെടുന്ന ബലിയായിട്ട് മാറി. അപ്പോഴാണ് അദ്ദേഹം മഹാബലി ആയത്. മഹാബലി ഭഗവാൻ വാമനനെ തൻ്റെ സർവസ്വമായിട്ട് കണ്ട് ഭഗവത്പാദത്തിൽ തൻ്റെ സർവസ്വവും തന്നെ തന്നെയും സമർപ്പിച്ചു. അങ്ങനെ കളങ്കലേശരഹിതനായ സ്വഭക്തനെ ഭഗവാൻ ഭക്താനാം മാനവർദ്ധന എന്നാണല്ലോ പറയുന്നത്. ഭഗവാൻ തന്നേക്കാൾ ഉയർത്തി. ആ ചരിത്രമാണ് മഹാബലിയുടെ കഥ. അല്ലാതെ നമ്മൾ ഇന്ന് പലരും ധരിച്ചതുപോലെ ധരിപ്പിക്കുന്നത് പോലെ വാമനൻ ബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ടൊന്നുമില്ല. ഇന്ദ്രസേന മഹാരാജ യാഹിഭോ ഭദ്രമസ്തുതേ സുതലം സ്വർഗിഭിപ്രാർത്ഥ്യം ജ്ഞാതിഭിപരിവാരിത എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത മന്വന്തരത്തിൽ അങ്ങ് ദേവേന്ദ്രനാണ്. സർവ ദേവന്മാർക്ക് പോലും കൊതിച്ചാൽ കിട്ടാത്തത്ര സൗഭാഗ്യം ഉള്ള സുതലത്തിലേക്ക് അങ്ങ് യാത്രയാവുക അങ്ങയുടെ പരിജനങ്ങളോടുകൂടി. അവിടെ തത്ര മാം ദ്രക്ഷ്യതേ ഭവാൻ ഗദാപാണിമവസ്ഥിതം. അവിടെ ദ്വാരി ഗദാപാണിയായിട്ട് കാവൽക്കാരനായി നിൽക്കുന്ന എന്നെ അങ്ങയ്ക്ക് കാണാൻ കഴിയും. മഹാബലിയുടെ കാവൽക്കാരനാണ് വാമനമൂർത്തി. വാമനമൂർത്തിയുടെ പാദദാസനാണ് മഹാബലി. ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. ഭഗവാൻ എങ്ങനെയാണ് തൻ്റെ ഭക്തനെ സർവ ദോഷങ്ങളും നശിപ്പിച്ച് പരിശുദ്ധനാക്കി തന്നിലേക്ക് സ്വീകരിച്ച് ഉയർത്തുന്നത് എന്നുള്ള ചരിത്രമാണ് ഈ മഹാബലിയുടെ കഥയിലൂടെ ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ മഹാബലി കേരളം ഭരിച്ച രാജാവല്ല. മഹാബലി യാഗം ചെയ്തത് നർമ്മദാ നദിയുടെ തീരത്താണ്. നർമ്മദ കേരളത്തിലല്ല എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. തം നർമ്മദായാസ്തട ഉത്തരേ ബലേഹ യ ഋത്വിജസ്തേ ഭൃഗുകച്ഛ സംജ്ഞകേ എന്ന് ഈ അധ്യായത്തിൽ പറയുന്നു. അപ്പോൾ നർമ്മദാ നദിയുടെ ഉത്തരഭാഗത്തുള്ള ഭൃഗുകച്ഛം എന്നുള്ള സ്ഥാനത്ത് വെച്ചാണ് യാഗം നടന്നിരുന്നത്. അപ്പോൾ അത് കേരളത്തിലല്ല, കേരളം ഭരിച്ച രാജാവല്ല. എന്നാൽ കേരളം ഭരിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ത്രൈലോക്യ ചക്രവർത്തിയായിരുന്നു മഹാബലി. അപ്പോൾ പിന്നെ ഈ ത്രൈലോക്യത്തിൽ ഈ കേരളവും പെടില്ലേ? ലോകത്തിൻ്റെ മേപ്പെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കേരളത്തിന് ഒരു പൊട്ട് പോലെ, ഒരു പോയിൻ്റ് പോലെ കാണാൻ പറ്റുള്ളൂ. അത്രയൊക്കെ പ്രാധാന്യമുള്ളൂ കേരളത്തിന്. അപ്പോൾ കേരളത്തിൻ്റെ രാജാവായിട്ട് ബലിയെ കാണാൻ പറ്റില്ല, ത്രൈലോക്യത്തിൻ്റെ രാജാവായിട്ട് കാണണം.
ആ ചരിത്രമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ 17-ാമത്തെ അധ്യായത്തിൽ അതിഥിയുടെ ഗർഭത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഭഗവാൻ്റെ ശക്തിയെ മനസ്സിലാക്കിയിട്ട് ബ്രഹ്മാദി ദേവന്മാർ വന്ന് ഭഗവാനെ സ്തുതിച്ച സ്തുതി ആണ് നമ്മൾ കേട്ടത്. ആ സ്തുതി കേട്ടിട്ട് ഇത്ഥം വിരിഞ്ച സ്തുതകർമ്മവീര്യ പ്രാദുർബഹൂവാമൃതഭൂരദിത്യാം ചതുർഭുജ ശംഖഗദാബ്ജചക്ര വിശംഖവാസാനളിനായതേക്ഷണ. ശ്രീകൃഷ്ണാവതാരത്തിലെ ഭഗവാന്റെ അവതാരവും ഭഗവാന്റെ ആ രൂപവും വർണ്ണിച്ചതുപോലെ തന്നെ ഇവിടെ വാമനാവതാരത്തിലും ഭഗവാന്റെ രൂപത്തെ രണ്ട് മൂന്ന് ശ്ലോകങ്ങളെ കൊണ്ട് വർണ്ണിക്കുന്നുണ്ട്. അതിഥി ഈ ബ്രഹ്മാവിൻ്റെ സ്തുതി കേട്ട് സന്തുഷ്ടനായിരിക്കുന്ന ഭഗവാൻ അതിഥിയുടെ ഗർഭത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു? നാല് തൃക്കൈകളോടുകൂടി ശംഖ, ചക്രം, ഗദ, താമര ഇങ്ങനെയുള്ള നാല് ആയുധങ്ങളോടുകൂടിയിട്ട് പീതാംബരപ്പെട്ടുടുത്ത് സുന്ദരമായ തൃക്കണ്ണുകളോടുകൂടി പ്രത്യക്ഷപ്പെട്ടു ഭഗവാൻ. കാതിലെ കുണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു, മാറിൽ ശ്രീവത്സം എന്ന അടയാളം ഉണ്ടായിരുന്നു, ശിരസിൽ കിരീടം ധരിച്ചിരുന്നു, അരയിൽ അരഞ്ഞാണുണ്ടായിരുന്നു, പാദങ്ങളിൽ തളകൾ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ആ ഭഗവാൻ കഴുത്തിൽ വനമാലയും ചാർത്തി തൻ്റെ നീലനിറത്തിലുള്ള ശരീരകാന്തി കൊണ്ട് കശ്യപ പ്രജാപതിയുടെ ഗൃഹത്തെ ശോഭിപ്പിച്ചുകൊണ്ട് കഴുത്തിൽ കെട്ടിയ കൗസ്തുഭരത്നത്തോടു കൂടിയിട്ട് അവിടെ ശോഭിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ ഭഗവാൻ അവതരിച്ച സമയത്ത് ദിക്കുകളൊക്കെ പ്രസാദിച്ചു. പ്രജകളൊക്കെ സന്തോഷിച്ചു. ഋതുക്കളൊക്കെ ഏറ്റവും ഗുണങ്ങൾ തികഞ്ഞതായിത്തീർന്നു. എല്ലാ ജീവജാലങ്ങളും ഏറെ സന്തോഷിച്ചു. ഭഗവാൻ അവതരിച്ചത് ചിങ്ങമാസത്തിലെ ശ്രവണദ്വാദശി ദിവസം അഭിജിത്ത് എന്ന മുഹൂർത്തത്തിൽ ആണ് ഭഗവാൻ അവതരിച്ചത്. അന്ന് തിരുവോണം ആയിരുന്നു നാള്. വിജയ എന്നാണ് ആ സമയത്തെ അറിവുള്ളവർ പറയുന്നത്. മാത്രമല്ല എല്ലാ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ ശുഭസ്ഥാനത്ത് പോയി നിന്നു. ഇനി ഞങ്ങളെക്കൊണ്ട് ഉപദ്രവമൊന്നും വേണ്ട എന്നുള്ള നിലയ്ക്ക് അശുഭഗ്രഹങ്ങളുണ്ട്, ശനി, ചൊവ്വ മുതലായത്. അതൊക്കെ തൻ്റെ അവരുടെ സ്ഥാനം കൊണ്ടോ ദൃഷ്ടി കൊണ്ടോ ഒന്നും ഭഗവാന് കുഴപ്പം വരാതിരിക്കത്തക്കവണ്ണം ശുഭഗ്രഹങ്ങളുടെ പിന്നിൽ പോയിട്ട് ഒളിച്ചു എന്ന് വേണം പറയാൻ. അഭിജിത്ത് എന്ന മുഹൂർത്തത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. ഏകദേശം ഉച്ചയോടടുത്ത സമയമായിരുന്നു. എല്ലാ ഗ്രഹങ്ങളും
ഒന്നുകിൽ ഉച്ചത്തിലായിരുന്നു, അല്ലെങ്കിൽ ശുഭസ്ഥാനത്തായിരുന്നു, അല്ലെങ്കിൽ മൂലക്ഷേത്രത്തിലായിരുന്നു. അങ്ങനെ ഉള്ള സമയത്ത് അവതരിച്ച ഭഗവാൻ എല്ലാവരെയും, അവിടെ കൂടിയവരൊക്കെ കടാക്ഷിച്ചു. അങ്ങനെയുള്ള അവതരിച്ച ഭഗവാനെ കണ്ടിട്ട് കശ്യപ പ്രജാപതിയും അതിഥി മാതാവും വളരെയേറെ സന്തോഷിച്ചു. അപ്സരസ്സുകൾ നൃത്തം വച്ചു, ഗന്ധർവന്മാർ പാട്ടുപാടി, മഹർഷിമാർ വേദധ്വനികൾ മുഴക്കി, മാത്രമല്ല ആകാശത്തിൽ നിന്ന് പലതരത്തിലുള്ള ശംഖ, ദുന്ദുഭി, പണവം, ആനകം തുടങ്ങി പല സംഗീത ഉപകരണങ്ങളുടെയും ശബ്ദങ്ങൾ ഉണ്ടായി. ദേവന്മാരെ ആകാശത്തിൽ നിന്ന് അതിഥിയുടെ ആശ്രമം പുഷ്പങ്ങളെ കൊണ്ട് ചൊരിഞ്ഞ് പുഷ്പവൃഷ്ടി ചെയ്ത് അതിനെ മുടി. അങ്ങനെ അതിഥിയും കശ്യപ പ്രജാപതിയും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഭഗവാൻ ഈ ചതുർഭുജാകാരമായിരിക്കുന്ന അത്ഭുതമായിട്ടുള്ള വിഷ്ണുവിൻ്റെ രൂപത്തെ മാറ്റിയിട്ട് ഒരു വടുവാമന രൂപത്തെ സ്വീകരിച്ചു. അവർ കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ട് രൂപം മാറി. ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട് മഹർഷിമാര് കശ്യപ പ്രജാപതി ഭഗവാന് ഉപനയനത്തിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഉപനയനത്തിന് എന്താ വേണ്ടത്? ഗായത്രി ഉപദേശിക്കണം, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഗായത്രിയുടെ ദേവതയാണ് സാക്ഷാൽ ആദിത്യ ഭഗവാൻ. ആദിത്യ ഭഗവാൻ തന്നെ അവിടെ പ്രത്യക്ഷമായിട്ട് വന്നു ഗായത്രി ഉപദേശിക്കാൻ. പിന്നെ ഊണൂല് വേണം. ഊണൂലെന്താ? ബ്രഹ്മസൂത്രം. അത് ഓങ്കാരത്തിൻ്റെ പ്രതീകമാണ്. ആ ഉ മ എന്നുള്ള മൂന്നക്ഷരങ്ങൾ കൂടിയ ഓങ്കാരത്തിൻ്റെ പ്രതീകമാണ്. മാത്രമല്ല അത് ബ്രാഹ്മണ്യത്തിൻ്റെ അടയാളമാണ്. ആ പൂണൂല് അല്ലെങ്കിൽ ബ്രഹ്മസൂത്രം, ബൃഹസ്പതി ബ്രഹ്മസൂത്രം, ബൃഹസ്പതിയാണ് പൂണൂല് ഭഗവാന് ബ്രഹ്മസൂത്രം പിരിച്ച് കൊടുത്തത്. പിന്നെ അരയില് മുഞ്ചപ്പുല്ലുകൊണ്ട് ഏഴ് ചുറ്റായിട്ട് മേഖല കെട്ടണം. മേഖലാം കശ്യപോദതാൽ, കശ്യപനാണ് മേഖല, അച്ഛൻ തന്നെയാണ് മുഞ്ച പുല്ലുകൊണ്ട് മേഖല കെട്ടി ഉണ്ടാക്കി കൊടുത്തത്. ബൃഹസ്പതിർ ബ്രഹ്മസൂത്രം മേഖലാം കശ്യപോദതാൽ ദദൗ കൃഷ്ണാജിനം ഭൂമിഹി. ആ പൂണൂല് ദുഷ്ടന്മാരുടെ കണ്ണിൽ നിന്ന് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കൃഷ്ണമൃഗത്തിൻ്റെ തോല് ഉപയോഗിക്കണം. അത് ഭൂമിദേവി തന്നെയാണ് കൃഷ്ണമൃഗത്തിൻ്റെ തോല് ഭഗവാന് സമർപ്പിച്ചത്. പിന്നെ
ദണ്ഡം സോമോ വനസ്പതിഹി. രണ്ടു നേരം സമിതാധാനം ചെയ്യണം. ചമത, നാല് പോലെ ചമത, രാവിലെയും വൈകുന്നേരവും, പ്രാതസന്ധ്യയ്ക്കും സായം സന്ധ്യയ്ക്കും സമിതാധാനം ചെയ്യണം. അപ്പം അതിന് സമിത്തിൻ്റെ കോല് വേണം. അത് ഔഷധികളുടെ നാഥനായിട്ടുള്ള ചന്ദ്രൻ തന്നെയാണ് സമിത്ത് കൊടുത്തത്. ദണ്ഡം സോമോ വനസ്പതിഹി. പിന്നെ കൗപീനാച്ഛാദനം മാതാ. കൗപീനം ധരിക്കണമല്ലോ, അത് അമ്മയാണ്, അതിഥി മാതാവാണ് കൗപീനം കൊടുത്തത്. കൗപീനം, കൗപീനാച്ഛാദനം എന്ന് പറഞ്ഞതുകൊണ്ട് കൗപീനം കൊണ്ടുള്ള ആച്ഛാദനം എന്നും ആവാം. ഗുഹ്യഭാഗത്തെ മറയ്ക്കാനുള്ള കൗപീനം എന്നൊരർത്ഥത്തിലെടുക്കാം, അല്ലെങ്കിൽ കൗപീനവും ആച്ഛാദനവും വേറെ. കൗപീനവും ഒരു ആച്ഛാദനവും, അപ്പോൾ ഒരു ചെറിയ തോർത്തുമുണ്ടും. തോർത്തുമുണ്ട് എന്തിനാണെന്ന് ചോദിച്ചാൽ അരയിലെ മടക്കി കെട്ടാൻ വേണ്ടിയിട്ടാണ്. കുളി കഴിഞ്ഞാൽ തോർത്തണ്ടേ, തോർത്തി കഴിഞ്ഞാൽ അത് അരയിൽ മടക്കി കെട്ടണം. അങ്ങനെയാണ് ബ്രഹ്മചാരികളെ അനുഷ്ഠിക്കേണ്ടത്. അല്ലാതെ മുണ്ട് നിവർത്തി കൊടുക്കാൻ പാടില്ല, അത് സമാവർത്തനം കഴിഞ്ഞിട്ട് വേണം എന്നാണ് നിയമം. അപ്പം അത് രണ്ടും, കൗപീനവും ആ തോർത്തുമുണ്ടും അമ്മയാണ് സമർപ്പിച്ചത്. കൗപീനാച്ഛാദനം മാതാ ദ്യൗശ്ഛത്രം ജഗതപദേഹ്. ദ്യോവാണ് ഭഗവാന് കൊട കൊടുത്തത്. പിന്നെ ജലപാത്രം വേണം, അത് ബ്രഹ്മാവ് തന്നെയാണ് ജലപാത്രം കൊടുത്തത്. കമണ്ഡലും വേദഗർഭ. പിന്നെ സമിതാധാനമൊക്കെ ചെയ്യാൻ കുശപ്പുല്ല്, ദർഭപ്പുല്ല് ആവശ്യമാണ്. ആ ദർഭപ്പുല്ല് സപ്തർഷികളാണ്. ദർഭപ്പുല്ല് കുശാൻ സപ്തർഷയോ ദദുഹു കൊടുത്തത്. അങ്ങനെ ഭഗവാൻ ആ കൗപീനം ധരിച്ച് മേഖല, അരയിൽ മേഖല കെട്ടി അതിൻ്റെ മുകളിൽ ഒരു തോർത്തുമുണ്ട് ചുറ്റി കെട്ടി സമിതാധാനം കഴിഞ്ഞ് ആ കരിക്കുറിയിട്ട് കുടുമ കെട്ടിവെച്ച് തലയിൽ സരസ്വതി മേധാവി തേജസ്വി വർച്ചസ്വി ഓജസ്വി ബ്രഹ്മവർച്ചസ്വി ആയുഷ്മാൻ ഭൂയാസം എന്ന് പറഞ്ഞ് തലയിൽ, നെറ്റിയിൽ, കഴുത്തിൽ, മാറത്ത്, കൈകളിൽ ഒക്കെ ആ കരിക്കുറി തൊടണം. അതൊക്കെ കഴിഞ്ഞ് ശോഭിച്ചു കൊണ്ടിരിക്കുന്ന ആ ബ്രഹ്മചാരിയായിരിക്കുന്ന ഭഗവാന് പിന്നെ ഭിക്ഷ യാചിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അതിന് ഭിക്ഷയാചിക്കാൻ ഒരു പാത്രം വേണമല്ലോ, അത് കുബേരൻ തന്നെയാണ് ഒരു പാത്രം കൊടുത്തത്. ഓ നിധികളുടെ നാഥനായിരിക്കുന്ന സാക്ഷാൽ വൈശ്രവണൻ തന്നെ രത്നഖചിതമായിരിക്കുന്ന ഒരു സുവർണപാത്രം കൊടുത്തു ഭഗവാന് ഭിക്ഷയാചിക്കാൻ, ഭിക്ഷാപാത്രം. പിന്നെ ഭവതി ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞ് സഞ്ചരി ചോദിച്ചു ചെല്ലുമ്പോൾ ആദ്യം തന്നെ ഭിക്ഷ കൊടുക്കേണ്ടത് അമ്മയാണ്, മാതാവാണ്. ഇവിടെ ലോകമാതാവാണ് ഭിക്ഷ കൊടുത്തത്. ഉമാ ഭിക്ഷാം ഭഗവതി സാക്ഷാത്
ഉമാദാദംബികാസഖീ സബ്രഹ്മവർച്ചസേനൈവം സഭാം സംഭാവിതോവടു ബ്രഹ്മർഷിഗണസഞ്ജുഷ്ടാം അത്യരോചതമാരിഷാം. ഇങ്ങനെ ഒരൊന്നാന്തരം ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ഭഗവാൻ അവിടെ ശോഭിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് അവിടെ വന്നതായിരിക്കുന്ന ബ്രാഹ്മണരിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ശ്രുത്വശ്വമേധൈര്യജമാനമൂർജിതം ബലിംഭൃഗൂണാമുപകൽപ്പിതൈസ്തഥ ജഗാമതത്രാഖിലസാരസംഭൃതഃ ഭാരേണഗാം സന്നമയൻ പദേ പദേ. മഹാബലി യാഗം നടത്തുന്നുണ്ട് നർമ്മദാ നദിയുടെ തീരത്ത് എന്ന് കേട്ട് ആ അവിടെ വന്നതായിട്ടുള്ള ബ്രാഹ്മണരൊക്കെ അവിടേക്ക് പോകുകയാണ് എന്ന് മനസ്സിലാക്കി തനിക്കും യാഗം കാണാൻ ആഗ്രഹം ഉണ്ട് എന്ന് അറിയിച്ചതനുസരിച്ച് പിതാവായിരിക്കുന്ന കശ്യപ പ്രജാപതിയുടെ അനുവാദത്തോടു കൂടിയിട്ട് ഭഗവാൻ ഈ ബ്രാഹ്മണരാൽ ചുറ്റപ്പെട്ടുകൊണ്ട് യാഗശാലയിലേക്ക് പോകുമ്പോൾ ഭാരേണഗാം സന്നമയൻ പതേ പതേ, ഓരോ കാല് എടുത്തു വയ്ക്കുന്ന സമയത്ത് ഭൂമി ആ ഭാഗത്തേക്ക് അങ്ങനെ താഴുന്നുണ്ടോ എന്ന് തോന്നുകയാണ് അത്രേ. കാരണം ഇപ്പോൾ താനൊരു വടുവാമന രൂപിയാണ്. പക്ഷേ മഹാബലിയുടെ അടുത്ത് പോയിട്ട് മൂന്നടി ചോദിച്ച് വാങ്ങി, പിന്നെ ലോകം മുഴുവൻ 17-14 ലോകവും അളന്നെടുക്കാൻ വളർന്നു വലുതാവുന്ന സമയത്ത് തൻ്റെ ആ പ്രഭാവത്തെ ആലോചിച്ചപ്പോഴേക്ക് അതിൻ്റെ ശക്തി, 17-14 ലോകത്തിൻ്റെയും ശക്തി ഭഗവാന്റെ ഈ ചെറിയ രൂപത്തിൽ പ്രകടമായതാണോ എന്ന് തോന്നുമാറ് ഓരോ കാലെടുത്തു വയ്ക്കുമ്പോൾ ഭൂമി അവിടേക്ക് അങ്ങനെ താഴുന്നത് പോലെ തോന്നി അത്രേ. അങ്ങനെ ഭൂമിയെ ഇളക്കി മറിച്ചുകൊണ്ട് ഭാരേണഗം സന്നമയൻ പതേ പതേ, ഓരോ കാല് വയ്ക്കുമ്പോൾ ഭൂമിയെ അങ്ങനെ ഇളക്കി മറിച്ചുകൊണ്ട് ഭഗവാൻ ദൂരത്ത് നിന്ന് വരുന്നത് കണ്ടപ്പോൾ നർമ്മദാ നദീതീരത്തുള്ള മഹാബലിയുടെ യാഗശാലയിലെ ഭൃഗുഗച്ഛത്തിലെ ഋത്വിക്കുകൾ സംശയിച്ചു എന്ന പറയുന്നത്. തരത്വിജോയജമാന സദസ്യാഹ ഹതത്വിഷോ വാമന തേജസാ നൃപ സൂര്യക്കിലായത്യുതവാ വിഭാവസു സനൽകുമാരോധതിദൃക്ഷയാക്രതോ. ആരായിപ്പോ വരുന്നത് ഈ യാഗശാലയിലേക്ക്? ഇത്രയും തേജസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സൂര്യനാണോ? സൂര്യനല്ല. സൂര്യനാണെങ്കിൽ അതി തേജസ് ഉണ്ടാവും, നോക്കാൻ പറ്റില്ല മുഖത്തേക്ക്. ഇത് എന്തെന്നില്ലാത്ത ആകർഷണമാണ്, അല്ലാതെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത തേജസ് ഇല്ല. അപ്പോൾ അത് സൂര്യനല്ല. എന്നാൽ പിന്നെ ചന്ദ്രനാണ്? ചന്ദ്രനല്ല. ചന്ദ്രനാണെങ്കിൽ കളങ്കം ഉണ്ടാവും. എന്നാൽ അഗ്നിയാണോ? അഗ്നിയല്ല. അഗ്നിയാണെങ്കിൽ ചൂടുണ്ടാവും. അതല്ല, സനകാദികളാണോ? സനകാദികളല്ല. സനകാദികളാണെങ്കിൽ അവർ നാല് പേരുണ്ടാവും. സൂര്യക്കിലായത്യുതവാ വിഭാവസു സനൽകുമാരോധതിദൃക്ഷയാക്രതോ ഇത്ഥം സശിഷ്യേഷു ഭൃഗുഷ്വനേകഥാം വിതർക്യമാണോ ഭഗവാൻ സവാമന ക്ഷത്രം സദണ്ഡം സജലം കമണ്ഡലും വിവേശബിഭ്രദ്ധയമേധവാടം. ഇങ്ങനെ ആ ഭൃഗുഗച്ഛത്തിലെ ശുക്രൻ ഭൃഗു മുതലായിരിക്കുന്ന മഹർഷിമാരെ പലതും ശങ്കിച്ചു കൊണ്ടിരിക്കുമ്പോൾ
അവിടേക്ക് ഭഗവാൻ കൊടയും വടിയും കമണ്ഡലവും ഒക്കെ ആയിട്ട് പ്രവേശിച്ചു എന്ന് പറയുകയാണ്. ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ വളരെ ഭംഗിയായിട്ട് ഇതിനെ വർണ്ണിക്കുന്നുണ്ട്. ഭഗവാന് അവിടുന്ന് എന്തിനാ കൊട പിടിച്ചതെന്ന് ഭട്ടതിരിപ്പാടിൻ്റെ ചോദ്യം. കൊട പിടിച്ചത് എന്തിനാ? കൊട പിടിച്ചത് വെയിൽ മഴ കൊള്ളാതിരിക്കാൻ. ഭഗവാന്റെ മറുപടി, അല്ല അത് ശരി, പക്ഷെ ആർക്ക്? ഭട്ടതിരിപ്പാട് തന്നെ പറയുന്നതായി ഭഗവാൻ, ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാന, ഭക്തന്മാർക്ക് വെയിലും മഴയും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ഭഗവാൻ കൊട പിടിച്ചത്. അപ്പോൾ വടി പിടിച്ചതോ? ദണ്ഡം ചതാനവചനേഷ്വിവ സന്നിധാതും, വടി പിടിച്ചത് വടി കയ്യിൽ പിടിക്കാൻ മാത്രമല്ല, വേണമെങ്കിൽ അത് പ്രയോഗിക്കാനും അറിയാം എന്ന് അസുരന്മാരെ ബോധിപ്പിക്കാനും കൂടി വേണ്ടിയാണത്രേ ഭഗവാൻ വടി പിടിച്ചത്. ഇങ്ങനെ കൊടയും വടിയും ഒക്കെയായിട്ട് ഭഗവാൻ യാഗശാലയിലേക്ക് പ്രവേശിച്ചു. ഇങ്ങനെ യജ്ഞവാടത്തിലേക്ക് വന്നു ചേർന്നതായിട്ടുള്ള ആ ഭഗവാനെ കണ്ടിട്ട് മൗഞ്ജ്യാമേഖലയാവീതമുപവീതാജിനോത്തരം ജഡിലം വാമനം വിപ്രം മായാമാണവകം ഹരിം. ആ വടുവാമന രൂപത്തെ സ്വീകരിച്ച് വന്നതായിട്ടുള്ള ഭഗവാനെ കണ്ട മഹർഷിമാര്, അതുപോലെ തന്നെ യജമാനായിരിക്കുന്ന മഹാബലിയടക്കം എല്ലാവരും അഗ്നിദേവതകളോടുകൂടി പ്രത്യഗൃഹൻ സമുത്ഥായ സംക്ഷിപ്താസ്തസ്യ തേജസാം, അഗ്നിദേവതകളോടുകൂടി ആ ഭഗവാന്റെ തേജസ് കൊണ്ട് ആകർഷിക്കപ്പെട്ടവരായിട്ട് എഴുന്നേറ്റ് ചെന്ന് ആദരവോടുകൂടി സ്വീകരിച്ചു. ഭഗവാന്റെ ഉയരം കുറവ് എന്ന് പറയാറുണ്ട്, പക്ഷെ ഭഗവാന് ഉയരം ആ പ്രായത്തിനനുസരിച്ചുള്ള ഉയരം ഉണ്ടായിരുന്നു. ചെറിയ പ്രായത്താണ് ഭഗവാൻ സ്വീകരിച്ചത്, അതുകൊണ്ട് ഉയരവും കുറവായിരുന്നു എന്നല്ലാതെ ഭഗവാൻ ഒരു ഉയരം കുറഞ്ഞവനെന്ന് പറയാൻ വയ്യ. വാമനൻ എന്ന് പറഞ്ഞാൽ ഉയരം കുറഞ്ഞവനെന്നാണ് അർത്ഥം. പക്ഷേ ഭഗവാന് ആ പ്രായത്തിനനുസരിച്ചുള്ള ഉയരം ഉണ്ടായിരുന്നു. ചെറിയ പ്രായത്താണ് ഭഗവാൻ സ്വീകരിച്ചത്, അതിനനുസരിച്ചുള്ള ഉയരവും ഉണ്ടായിരുന്നു. ഇവിടെ അത് പ്രത്യേകം പറയുന്നുണ്ട്, രൂപ അനുരൂപ അവയവം, രൂപത്തിന് അനുരൂപമായിട്ടുള്ള അവയവമായിരുന്നു ഭഗവാന്. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ അവയവവും ശരീരത്തില് മറ്റുള്ള അവയവങ്ങൾക്ക് അനുരൂപമായിരിക്കണം. കയ്യും കണ്ണും കാലും മൂക്കും, ഇങ്ങനെ ശരീരത്തിലുള്ള അവയവങ്ങളൊക്കെ പരസ്പരം പൂരകമായിരിക്കുമ്പോഴാണ് അതിന് സൗന്ദര്യം എന്ന് പറയുക. ചെറിയ കണ്ണ്, വലിയ മൂക്ക്, നീണ്ട നാവ്, തുറിച്ച നെറ്റി, ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മുഖം കാണാൻ
ഭംഗിയുണ്ടാവും. അതല്ല, അതൊക്കെ ഒരു പരസ്പരം യോജിച്ചിരിക്കണം. ഭഗവാന്റെ ആ അവയവങ്ങളെല്ലാം പരസ്പര പൂരകങ്ങളായിരുന്നു, രൂപാനുരൂപ അവയവം. എന്തൊരു സുന്ദരനായിരുന്നു ഭഗവാൻ! ആ ഭഗവാന്റെ സൗന്ദര്യം കൊണ്ടും ഭഗവാന്റെ തേജസ് കൊണ്ടും ഭഗവാന്റെ മഹത്വം കൊണ്ടും ആകൃഷ്ടരായിരിക്കുന്ന മഹർഷിമാരും മാത്രമല്ല, ആ അഗ്നിദേവത പോലും, പിന്നെ യജമാനന് സ്വയം എഴുന്നേറ്റ് ചെന്ന് കൂട്ടിക്കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ യജമാനനും കൂടി ഭഗവാന്റെ തേജസ് കൊണ്ട് ആകൃഷ്ടനായിട്ട് പോയി സ്വീകരിച്ച് കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇരിക്കാൻ ഉത്തമമായിട്ടുള്ള ഒരാസനം കൊടുത്തു. എന്നിട്ട് സ്വാഗതം പറഞ്ഞു. സ്വാഗതേനാഭിനന്ദ്യാഥ പാദൗ ഭഗവതോ ബലി അവനിജ്യ അർച്ചയാമാസ മുക്തസംഗമനോ അവനിജ്യാർച്ചയാമാസ മുക്തസംഗ മനോരമം. ആ ഭഗവാന്റെ പാദ പൂജ നടത്തി, ഭഗവാന്റെ പാദം കഴുകി, എന്നിട്ട് ആ പാദതീർത്ഥം ശിരസാവഹിച്ചു. അതെങ്ങനെയുള്ളതാ പാദതീർത്ഥം? ജനകൽമഷാപഹം സകലവിധ ദോഷങ്ങളെയും തീർക്കുന്നതാണ്. തൽപാദശൗചം ജനകൽമഷാപഹം സധർമ്മവിൽ മൂർധന്യ ദധാൽ സുമംഗളം യദ്ദേവദേവോ ഗിരിശ ചന്ദ്രമൗലി ദധാരമൂർധന പരയാച ഭക്തിയാ. സാക്ഷാൽ ശ്രീപരമേശ്വരൻ, ദേവദേവനായിരിക്കുന്ന ശ്രീപരമേശ്വരൻ വളരെയധികം ആദരവോടും വിനയത്തോടും കൂടി ഇന്നും എന്നും എപ്പോഴും ശിരസ എത്രയോ കാലമായിട്ട് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ് ഭഗവാന്റെ പാദതീർത്ഥം. അങ്ങനെയുള്ള ആ പാദതീർത്ഥത്തെ ഭാഗ്യവാനായിട്ടുള്ള മഹാബലി തൻ്റെ ശിരസ്സുകൊണ്ട് വഹിച്ചു. അല്ലെങ്കിൽ അദ്ദേഹം തൻ്റെ ശിരസിൽ ഭഗവാന്റെ പാദതീർത്ഥം തളിച്ചു. എന്നിട്ട് ഭഗവാനെ കൂപ്പി സ്തുതിച്ചു. മഹാബലി ഭഗവാനെ മുന്നിൽ സ്തുതിച്ചുകൊണ്ട് ഉണർത്തിക്കുകയാണ്. സ്വാഗതം തേ നമസ്തുഭ്യം ബ്രഹ്മൻ കിം കരവാമതേ ബ്രഹ്മർഷീണാം തപസ്സാക്ഷാൻ മന്യേ ത്വാര്യ വപുർധരം. ശ്രേഷ്ഠനായിരിക്കുന്ന ഹേ ബ്രാഹ്മണകുമാര, അങ്ങ് ബ്രഹ്മർഷികളുടെ തപസ് തന്നെ രൂപത്തെ സ്വീകരിച്ചു വന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങയ്ക്ക് ഈ യാഗശാലയിലേക്ക് സുസ്വാഗതം. എന്താണ് ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്? ഞാനിന്ന് ഏറ്റവുമധികം സന്തുഷ്ടനായി കഴിഞ്ഞിരിക്കുന്നു, സംതൃപ്തനായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ പിതൃക്കളൊക്കെ തൃപ്തരായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കുലം പരിശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. ഈ യാഗം പൂർണമായി കഴിഞ്ഞിരിക്കുന്നു. ഈ യാഗം ഇന്ന് ഏറ്റവും പരിശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങയെപ്പോലുള്ള ഒരു മഹാത്മാവ് ഈ യാഗശാലയിലേക്ക് എഴുന്നള്ളിയില്ലേ? ഇത് എൻ്റെയും എൻ്റെ പൂർവികരുടെയും സുകൃതത്തിൻ്റെ പരിഭാഗമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അഗ്നി അദ്യഗ്നയോ മേ സുഹൃതാ യഥാവിധി ദ്വിജാത്മജത്വച്ചരണാവനേജനൈഹി ഹതാം ഹസോ വാർഭിര്യം ച ഭൂരഹോ തഥാ പുനീതാ തനുഭി പദൈസ്തവാം.
എൻ്റെ ഈ യാഗശാലയിലെ അഗ്നികൾ ഇന്ന് വേണ്ടതുപോലെ ഹോമം ചെയ്യപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, അങ്ങയുടെ ഹേ ബ്രാഹ്മണകുമാര, അങ്ങയുടെ പാദതീർത്ഥം സ്പർശനം കൊണ്ട് ഈ യാഗഭൂമി തന്നെ പരിശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അങ്ങയെ കണ്ടിട്ട് യദ്യദ്വടോ വാഞ്ഛസി തൽപ്രതീക്ഷമേ ത്വാമർത്ഥിനം വിപ്രസുതാനുതർക്കയേ. ഹേ ബ്രാഹ്മണകുമാര, അങ്ങയെ കണ്ടിട്ട് എന്തോ ചിലത് വേണം എന്നുള്ള ആഗ്രഹം ഉള്ളവനാണ് അങ്ങ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതെന്തായാലും എന്നോട് അങ്ങയ്ക്ക് പറയാം. എന്ത് വേണമെങ്കിലും തരാൻ എനിക്ക് കഴിവുണ്ട് എന്നുള്ള ഒരഹങ്കാരം ആ മഹാബലിയുടെ വാക്കിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഞാൻ എന്തും തരാൻ കഴിവുള്ള ആളാണ് എന്നുള്ള ഒരഹങ്കാരം. അങ്ങയ്ക്ക് എന്ത് വേണമെങ്കിൽ ചോദിക്കാം. യദ്യദ്വടോ വാഞ്ഛസി, എന്തെന്താണോ അങ്ങയ്ക്ക് ആഗ്രഹമുള്ളത് അങ്ങ് അതെല്ലാം തൽപ്രതീക്ഷമേ, അതെല്ലാം അങ്ങയ്ക്ക് എന്നോട് ചോദിക്കാം. ത്വാം അർത്ഥിനം വിപ്രസുതാനുതർക്കയേ, എന്താ അങ്ങയ്ക്ക് വേണ്ടത്? ഗാം കാഞ്ചനം, ഭൂമി വേണോ? അല്ല, അങ്ങയ്ക്ക് സ്വർണം വേണോ? ഗുണവദ്ധാമ, ഒരു വെൽ ഫർണിഷ്ഡ് ലേറ്റസ്റ്റ് മോഡൽ, ഒരു ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വെൽ ഫർണിഷ്ഡ് ബംഗ്ലാവ് വേണോ? ഗാം കാഞ്ചനം ഗുണവദ്ധാമ മൃഷ്ടം തഥാന്നപേയം. ഇനി അതല്ല, ഒരു നല്ല സദ്യ തരട്ടെ, കുടിക്കാൻ എന്തെങ്കിലും വേണോ? ഉതവാ വിപ്രകന്യം, അല്ല ഇപ്പൊക്കെ ചോദിച്ചാ വേണോന്ന് ചോദിച്ചാ വേണ്ടാന്ന് പറയും, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വേണമെന്ന് തോന്നും. അത് സാധാരണ എല്ലാവരുടെയും സ്വഭാവം അങ്ങനെയാണ്. ബാല്യകാലത്ത്, താരുണ്യകാലത്ത് ഒക്കെ കല്യാണം കഴിക്കണമെന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് പറയും, പക്ഷേ യൗവനം കുറച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിക്കണമെന്ന് തോന്നും. കല്യാണം കഴിക്കണമെന്ന് തോന്നിയാൽ പെൺകുട്ടി അന്വേഷിച്ച് നടക്കുകയായി, അന്വേഷിച്ച കിട്ടില്ല, എന്നിട്ട് നെട്ടോട്ടം ഓടുകയായി, എന്നിട്ട് പിന്നെ പെൺകുട്ടിയെ കിട്ടാതെ വിഷമിക്കുകയായി. അങ്ങനെയുള്ള വിഷമം വേണ്ട അങ്ങയ്ക്ക്. ഉതവാ വിപ്രകന്യം, എല്ലാം കൊണ്ടും യോജിച്ചതായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ ഇപ്പോൾ തന്നെ ഒരു കന്യകാദാനമായിട്ട് തരട്ടെ. ഗ്രാമാൻ സമൃദ്ധാൻ തുരകാൻ ഗജാൻ വാരഥാംസ്തഥാരഹത്തമസംപ്രതീക്ഷാം. ഇനി അതല്ല, ആനയെ വേണോ? കുതിരയെ വേണോ? കരം ഒഴിവായിട്ട് കുറേ ഭൂമി ഞാൻ അങ്ങയ്ക്ക് പതിച്ചു തരട്ടെ. കുറേ സൈന്യം അങ്ങയ്ക്ക് തരട്ടെ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പ്രലോഭിപ്പിച്ചു നോക്കി. എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, തരാൻ എനിക്ക് കഴിവുണ്ട്. ഞാൻ ത്രൈലോക്യനാഥനാണ് എന്നുള്ള അഹങ്കാരത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ബലിയുടെ വാക്കുകളെ, മഹാബലിയുടെ വാക്കുകളെ കേട്ട് ഭഗവാൻ ആ വാക്കുകളെ പ്രശംസിച്ച് അദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തെ ഒന്നുകൂടി അങ്ങനെ വർദ്ധിപ്പിച്ച് അവസാനം ആ അഹങ്കാരത്തിൻ്റെ തലയ്ക്ക് അടികൊടുത്ത് അഹങ്കാരത്തെ നശിപ്പിച്ച് അദ്ദേഹത്തെ പരിശുദ്ധനാക്കുന്നതായിട്ടുള്ള ചരിത്രമാണ് തുടർന്ന് കേൾക്കുന്നത്. അത് നമുക്ക് അടുത്ത അധ്യായം മുതൽക്ക് കേൾക്കാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദം.